ഹലോ ഫ്രണ്ട്സ്, ഡ്രൈ കഫ് അഥവാ ഈ കുത്തിയുള്ള ചുമയ്ക്ക് ഒരു പരിഹാരം തേടി നിങ്ങൾ നടക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മിശ്രിതം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം ആവശ്യം തേനാണ്. നമുക്കൊരു 1.5 ടീസ്പൂൺ തേൻ ആവശ്യമുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 ചെറിയ കഷ്ണം പച്ചമഞ്ഞളാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ പച്ചമഞ്ഞളുടെ തൊലി കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്കിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ടിത് ഒരു ചതകല്ലിട്ട് നമുക്ക് ചതച്ചെടുക്കാം. നമുക്കിതിലേക്ക് അല്പം വെള്ളം, ഒരുപാടാവരുത്, ഒരു 1-2 ടീസ്പൂൺ വെള്ളവും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ കാണാം, ഇത് നന്നായിട്ട് ചതഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇത് 1.5 ടീസ്പൂൺ തേനും കൂടി ചേർത്ത് വേണം നമുക്ക് കഴിക്കാൻ. ഇനി നമുക്ക് 1.5 ടീസ്പൂൺ തേന് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. തേൻ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും 2 നേരമായിട്ട് ഒരു ദിവസം കഴിക്കാവുന്നതാണ്. നിങ്ങളുടെ കുത്തിയുള്ള ചുമ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. കുട്ടികൾക്കും അതോടൊപ്പം തന്നെ മുതിർന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. യാതൊരു ആരോഗ്യ പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ ശ്രദ്ധിക്കുക, ഗർഭിണികൾ ഇത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബാക്കി എല്ലാവർക്കും ഇത് കഴിക്കാവുന്നതാണ്. ഒരു ദിവസവും രാവിലെയും വൈകുന്നേരവും നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കുത്തിയുള്ള ചുമ അഥവാ ഡ്രൈ കഫ് വേഗം മാറി കിട്ടുന്നതായിരിക്കും. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.